ചിന്തിക്കും എന്തുകൊണ്ടാണ് ഈ ശരീര ജീവിതത്തിൽ ഇത്രമാത്രം കഷ്ടതകൾ നൽകുന്നത്, ദുഃഖങ്ങൾ നൽകുന്നത്, ദുരിതങ്ങൾ നൽകുന്നത്? പ്രിയമുള്ളവരെ, അത് നിന്റെ വിശ്വാസ ഇല്ലായ്മ കൊണ്ടാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം വ്യത്യസ്തനായ ഒരു ഈശോയെ കണ്ടുമുട്ടുന്നു. സുവിശേഷത്തിൽ നാം കാണുന്നത് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഈശോയെ. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, ഈശോയ്ക്ക് അത്ഭുതങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ഈശോയ്ക്ക് അത്ഭുതങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതിന്റെ കാരണവും വ്യക്തമാണ്. അവരുടെ അവിശ്വാസം നിമിത്തം ഈശോയ്ക്ക് അവരുടെ അത്ഭുതങ്ങളൊന്നും പ്രവർത്തിക്കാൻ സാധിച്ചില്ല. പ്രിയമുള്ളവരെ, എന്റെയും നിന്റെയുമൊക്കെ ജീവിതത്തിൽ ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ വൈകുന്നുണ്ടെങ്കിൽ, അനുഗ്രഹങ്ങൾ ലഭിക്കാൻ വൈകുന്നുണ്ടെങ്കിൽ, അത് എന്റെയും നിങ്ങളുടെയും ഒക്കെ അവിശ്വസ്തത മൂലം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, കടുകുമണിയുടെ വിശ്വാസമെങ്കിലും നമുക്ക് വേണം. പ്രിയമുള്ളവരെ, ഈ ആരാധന നിമിഷത്തിൽ സന്തോഷത്തോടുകൂടെ ഈശോയോടൊപ്പമായിരിക്കുമ്പോൾ ഈശോയെ ഒന്ന് എന്നെ തുടരണമേ എന്ന് പ്രാർത്ഥിക്കാം, എൻ്റെ കുടുംബത്തെ ഒന്ന് തുടരണമേ എന്ന് പ്രാർത്ഥിക്കാം, നമ്മെ ഓരോരുത്തരെയും തൊട്ട് സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാവരെയും ഈശോയെ തൊട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോ എൻ്റെ ജീവിതത്തിൽ എന്നെയും നിന്നെയും ഒക്കെ തൊടുമെന്നും ആ സ്പർശനത്തിലൂടെ എൻ്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കുമെന്നും ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഈശോയെ നമുക്ക് ആരാധിക്കാം. നമുക്ക് ഏറ്റുപാടാം, ഈശോയെ എന്നെ ഒന്ന് തൊടണമേ. വർഷങ്ങളായി അവളുടെ ജീവിതത്തിൽ അവൾ അനുഭവിച്ച രോഗാവസ്ഥ അവളെ വിട്ടുമാറിയ ഈശോ അവളെ സ്പർശിച്ചതുകൊണ്ട്, മറിച്ച് അവൾ വിശ്വാസത്തോടുകൂടെ ഈശോയുടെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിക്കാൻ ആഗ്രഹിച്ചു, അവളത് സാധിച്ചു. അവളുടെ ജീവിതത്തിൽ അത്രയും നാൾ അവളെ കഷ്ടതയിൽ ദുഃഖത്തിലുമാക്കിയ ആ രോഗം അവളെ വിട്ടുമാറി. പ്രിയമുള്ളവരെ, ആ ഒരു വിശ്വാസത്തിലേക്ക് നമുക്ക് കടന്നു കയറാം. ഇന്നത്തെ വായിച്ചു കേട്ട സുവിശേഷത്തിലെ ആ വചനം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും, ഈശോയ്ക്ക് അത്ഭുതം ചെയ്യാൻ സാധിച്ചില്ല. അതിന്റെ കാരണം അവരുടെ വിശ്വാസമില്ലായ്മയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം ഒന്ന് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യാം. ഈശോയെ, എന്റെ ജീവിതത്തിൽ സന്തോഷവും സങ്കടവും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അങ്ങിലുള്ള വിശ്വാസപൂർവം പോലും. ഈ ലോകത്തിലായിരിക്കുമ്പോൾ, ഈ ലോകത്തിന്റെ സന്തോഷത്തിലൊക്കെ ജീവിച്ചപ്പോൾ, പ്രിയമുള്ള ഈശോയെ അങ്ങേ ഞാൻ സ്നേഹിക്കാൻ മറന്നുപോയി. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ തിരിച്ചറിയുവാനായി മറന്നുപോയി. ഈശോ ആഗ്രഹിക്കുന്നത് ഒന്ന് മാത്രമാണ്, നമ്മെ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്ന ഈശോ. ഈശോ സ്പർശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സൗഖ്യം ലഭിക്കുമെന്ന് നാം ഓരോരുത്തരും വിശ്വസിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷവും സൗഖ്യവും അവിടുന്ന് പ്രദാനം ചെയ്യുന്നു. ഈശോയുടെ ആഗ്രഹത്തിനൊപ്പം നമുക്ക് വിശ്വസിക്കാം. വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഒരുപാട് അനുഗ്രഹങ്ങൾ നേടിയെടുത്തവരാണ് ഇനി ദേവാലയത്തിൽ ഇരിക്കുന്നവർ. ഈശോയോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി നമ്മുടെ കുടുംബത്തിൽ ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും ഒക്കെ ഓർക്കാം. എത്രമാത്രം വിശ്വാസത്തോടെയാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്, എന്നാൽ എൻ്റെ വിശ്വാസം എനിക്ക് എവിടെയാണ് നഷ്ടപ്പെട്ടു പോയത്? വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കുടുംബത്തിൽ എനിക്ക് അനുഗ്രഹങ്ങൾ നൽകിയപ്പോൾ, പ്രിയമുള്ളവരെ, സന്തോഷം നൽകിയപ്പോൾ, ആ സന്തോഷം നൽകിയ ഈശോയെ ഞാൻ മറന്നുപോയിട്ടു. സുവിശേഷത്തിൽ
ധനികനായ ഒരു വ്യക്തിയെ നാം കണ്ടുമുട്ടുന്നു. ആ ധനികന്റെ മുമ്പിൽ ഈശോ കൂട്ടിച്ചേർത്തത് ദോഷനായ ധനികന്, മണ്ടനായ ധനികന്. എന്തുകൊണ്ടാണ് സമ്പത്തുള്ള ആ വ്യക്തിയെ ഈശോ ദോഷൻ എന്ന് വിളിച്ചത്? അവൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതുകൊണ്ട്. ദൈവം നൽകിയ അനുഗ്രഹം അവൻ കൂടെയുള്ളവരോടൊപ്പം പങ്കുവയ്ക്കാൻ ശ്രമിക്കാതെ അത് സൂക്ഷിച്ചു വെച്ച് അവന്റെ ജീവിതം സുഭിക്ഷമാക്കാൻ പരിശ്രമിച്ചപ്പോൾ തമ്പുരാൻ അവനോട് ചോദിച്ചത്, ദോഷനായ ധനിക, ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ ഞാൻ വിളിച്ചാൽ നീ എന്ത് ചെയ്യും? പ്രിയമുള്ളവരെ, നാമബുദ്ധിയായിരിക്കണം. നമ്മുടെ കുടുംബത്തിൽ സന്തോഷം നൽകിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിൽ സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ, അത് ഈശോ ആഗ്രഹിക്കുന്നത് ആ സന്തോഷവും ആ സമ്പത്തും ഒക്കെ കൂടെയുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാൻ വേണ്ടി തന്നെയാണ്. കൂടെയുള്ളവരെ സ്നേഹിക്കാൻ കഴിയട്ടെ. ഈശോ നമ്മെ തൊടണമെന്ന് നാം ആഗ്രഹിക്കുമ്പോൾ കൂടെയുള്ളവരെ ഈശോയുടെ സ്നേഹത്തെ പ്രതി നമുക്കൊന്ന് സ്പർശിക്കാൻ കഴിയുമ്പോൾ, കൂടെയുള്ളവരെ ഈശോയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്നേഹിക്കാൻ കഴിയുമ്പോൾ നമ്മുടെ ജീവിതം സന്തോഷമുള്ളതാകും. നമുക്ക് ഒരിക്കൽ കൂടി ഗാനം ആലപിക്കാം. ഈശോയെ എന്നെ തൊടണമേ, എന്റെ കുടുംബത്തെ തൊടണമേ, എന്റെ സഹോദരങ്ങളെ തൊടണമേ, എന്റെ ഹൃദയത്തിൽ അങ്ങ് വന്ന് വാഴണമേ. ഈശോയുടെ അനുഗ്രഹത്തിനായി ഒരുക്കുമ്പോൾ ഇന്നത്തെ സുവിശേഷത്തിലെ ഒരു ചിന്ത കൂടി, ഈശോയുടെ വഴിയെ നാം നടന്നു പോകുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ കൂടെയുള്ളവർ പോലും നമ്മെ അംഗീകരിക്കുക എന്ന വാസ്തവം ഇന്നത്തെ സുവിശേഷം നമ്മോട് പങ്കുവയ്ക്കുന്നു. ഒരു പക്ഷേ നമ്മുടെ കൂടെ ജീവിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന കുടുംബാംഗങ്ങൾ പോലും, സുഹൃത്തുക്കൾ പോലും നമ്മെ അവഗണിച്ചു. സ്നേഹിക്കുന്നവർ അവഗണിക്കുമ്പോഴുള്ള വേദന അത് വലുതാണ്. ഈശോയുടെ ജീവിതം നമുക്ക് എടുത്തു നോക്കാം. ഈശോ ആർക്ക് വേണ്ടിയാണ് അവന്റെ ജീവൻ ബലി കഴിച്ചത്? അവർ തന്നെ ഈശോയെ പലപ്പോഴും അവഗണിക്കും. ഈശോയുടെ വഴി നമുക്കും നടന്നു നീങ്ങാം. നന്മകൾ സ്വീകരിച്ചുകൊണ്ട് കൂടെ ജീവിക്കുന്നവർക്ക് നന്മ നൽകിക്കൊണ്ട്, സ്നേഹം നൽകിക്കൊണ്ടൊക്കെ ജീവിക്കുമ്പോൾ പ്രിയമുള്ളവരെ, തിരിച്ചു നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കരുത്. എനിക്കും നിനക്കുമുള്ള പ്രതിഫലം തമ്പുരാന്ത്. കൂടെയുള്ളവർ സ്നേഹിച്ചില്ലെങ്കിലും വേദനിപ്പിച്ചാലും ഈശോയെ പ്രതി അതെല്ലാം സഹിക്കാനും അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിച്ച് പരിശുദ്ധമ പറഞ്ഞതുപോലെ നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ, ഇതങ്ങയുടെ ദാസനെന്നും ദാസിയെന്നും നമുക്ക് പറയാൻ സാധിക്കട്ടെ. സന്തോഷത്തോടുകൂടെ നമ്മുടെ ജീവിതത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞു. ഇനിയും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ നൽകാൻ ആഗ്രഹിക്കുന്ന ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് ഈശോയുടെ അനുഗ്രഹത്തിനായി നമുക്കൊരുങ്ങാം. Thank you.